ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഏറ്റവും പുതിയ കവിത മാതൃപീഡ. അമ്മയുടെ ചുറ്റും ഏകാന്തതയായിരുന്നു, അമ്മയുടെ ചുറ്റും ഏകാന്തതയായിരുന്നു, മുതലകൾ നീന്തി നടക്കുന്ന ഏകാന്തത. അമ്മയുടെ കരിങ്കൽ ഭിത്തിയിൽ എൻ്റെ ബാല്യം തലയടിച്ചു കരഞ്ഞു. അമ്മയുടെ മൗനമായിരുന്നു ഏറ്റവും വലിയ ഹിംസ. അമ്മയുടെ മൗനമായിരുന്നു ഏറ്റവും വലിയ ഹിംസ. നാടും വീടും ശത്രുരാജ്യമായി കൊല്ലാക്കൊല ചെയ്യുമ്പോൾ കുട്ടികൾ പുറപ്പെട്ടു പോകുന്നു. നാടും വീടും ശത്രുരാജ്യമായി കൊല്ലാക്കൊല ചെയ്യുമ്പോൾ കുട്ടികൾ പുറപ്പെട്ടു പോകുന്നു. നഗരം എൻ്റെ കീറിപ്പറിഞ്ഞ കൗമാരത്തിന് അഭയം നൽകി. എൻ്റെ സിരകളിലെ അമ്മച്ചോരയൂറ്റിക്കളഞ്ഞ് പകരം മലിനജലം കയറ്റി. നഗരം എൻ്റെ കീറിപ്പറിഞ്ഞ കൗമാരത്തിന് അഭയം നൽകി. എൻ്റെ സിരകളിലെ അമ്മച്ചോര ഊറ്റിക്കളഞ്ഞ് പകരം മലിനജലം കയറ്റി. എങ്കിലും എൻ്റെ അഴുക്കു നിറഞ്ഞ ആത്മാവിലെവിടെയോ അമ്മയുടെ പഴുപ്പ് ഒരിക്കലും ഉണങ്ങാതെ ഒട്ടിപ്പിടിച്ചിരുന്നു. എങ്കിലും എൻ്റെ അഴുക്കു നിറഞ്ഞ ആത്മാവിലെവിടെയോ അമ്മയുടെ പഴുപ്പ് ഒരിക്കലും ഉണങ്ങാതെ ഒട്ടിപ്പിടിച്ചിരുന്നു. ഒരു പ്രഭാതത്തിൽ പകമുറ്റിയ സർപ്പത്തെപ്പോലെ അമ്മയുടെ മരണവാർത്ത മകനെ തേടിയെത്തി. ഒരു പ്രഭാതത്തിൽ പകമുറ്റിയ സർപ്പത്തെപ്പോലെ അമ്മയുടെ മരണവാർത്ത മകനെ തേടിയെത്തി. അസ്തമയം കഴിയും വരെ അവൻ നദീതീരത്ത് അരയാൽ ചുവട്ടിൽ ഇരുന്നു. പിന്നെ പ്രവാഹത്തിൽ ഉടുതുണി അഴിച്ചൊഴുക്കി നഗ്നനായി മുങ്ങി നിവർന്നു. ഇരുട്ടിൻ്റെ തുരങ്കത്തിലേക്ക് പിറന്ന പടി നടന്നുപോയി. അസ്തമയം കഴിയും വരെ അവൻ നദീതീരത്ത് അരയാൽ ചുവട്ടിൽ ഇരുന്നു. പിന്നെ പ്രവാഹത്തിൽ ഉടുതുണി അഴിച്ചൊഴുക്കി നഗ്നനായി മുങ്ങി നിവർന്നു. ഇരുട്ടിൻ്റെ തുരങ്കത്തിലേക്ക് പിറന്ന പടി നടന്നുപോയി. താങ്ക് യു.